നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാതിട്ടിരിക്കുന്ന 2 പരന്ന പഴയ പാത്രങ്ങൾ എടുക്കാം. അതിൽ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേറൊരു പാത്രത്തിൽ കുറച്ച് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്ന അരി ഇട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പക്ഷികളൊക്കെ കാണാവുന്ന രീതിയിൽ മതിലിൻ്റെ മുകളിൽ വച്ചു കൊടുക്കാം. അതിനടുത്ത് നമ്മൾ അരിയും വെച്ചു കൊടുക്കാം. ഇത് നമ്മളെ സംബന്ധിച്ച് വലിയ ജോലിയൊന്നുമല്ല, പക്ഷേ ഇതിലൂടെ നമുക്ക് ചുറ്റുമുള്ള സഹജീവികളെ സംരക്ഷിക്കാവുന്നതാണ്. ഈ കടുത്ത വേനലിൽ ഇത് പക്ഷിമൃഗാദികൾക്ക് വളരെ സഹായകരമാണ്.